ഫ്രണ്ട്സ്, ബൈത്തുൽ ഗാലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ പെൻഡാനസ് പ്ലാന്റിനെ കുറിച്ചാണ്. പെൻഡാനസ് പ്ലാന്റ് എങ്ങനെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാം എന്നാണ് ഞാനിന്ന് പറയുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. ഇനി നമുക്ക് ഇതിൻ്റെ തൈകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബേബി പ്ലാന്റോടാണ് ഇത് ഉണ്ടാക്കിയത്. ഒരു 6 മാസം മുന്നാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നാണ് ഇപ്പോൾ തൈ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നാണ് തൈകൾ എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചട്ടി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഭാഗത്തും ബാക്കിനും ഒന്ന് തട്ടിയാൽ നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നൊരു തൈ ഇങ്ങനെ അടർത്തി മാറ്റി കണ്ടോ, നല്ല റൂട്ടൊക്കെ ഉള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തൈ തന്നെയാണ് നമുക്ക് കിട്ടിയത്. നമുക്കറിയാം ഇതിൻ്റെ തൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് നല്ല ഭംഗി കിട്ടുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. കണ്ടില്ലേ, ഗ്രീനും യെല്ലോ കൂടിയിട്ടുള്ള നല്ലൊരു ഇത്. വെയിൽ നല്ല അത്യാവശ്യമാണ്. ഇനി നമുക്കിത് എങ്ങനെ തൈകൾ മാറ്റി നടാം എന്ന് നോക്കാം. ആദ്യം തന്നെ നല്ലൊരു പോട്ടെടുത്ത് ഇങ്ങനെ ഓൾസൊക്കെ ഉള്ള പൂട്ടാണ്. അതിലേക്ക് ആദ്യമായി ഞാനിടുന്നത് കരിയിലാണ് ആദ്യമായിട്ട് ഇടുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചകിരിച്ചോറ് കുറച്ച് ചകിരിച്ചോറ് മതി കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ചകിരിത്തണ്ട്. ആ ജസ്റ്റ് ചകിരിത്തണ്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ പോട്ടിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലൊരു വളമാണ് കേട്ടോ അത്. നന്നായിട്ട് ചെടി വളരാൻ ഞാൻ അഗ്ലോണിമൊക്കെ ബിഗോണിയൊക്കെ ഒക്കെ ഇടുന്ന ഒരു എൻ്റെ ഒരു മെത്തേഡാണ് അത്. എന്താ ജസ്റ്റ് ഒന്ന് പിച്ച് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പ്ലാന്റ് വെക്കുന്നത്. അപ്പോൾ വേര് നല്ലോണം റൂട്ട് പിടിക്കുക, നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ സാധാ മണലാണ് ഉപയോഗിക്കുന്നത്. സാധാ മണ്ണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ചെടിക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. വെയിലത്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ ഈ പ്ലാന്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് കിട്ടുക. ഉള്ളിൽ വെച്ചാൽ യെല്ലോക്ക് പകരം കൂടുതൽ ഗ്രീനായി പോകും. അപ്പോൾ നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാണെങ്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ നല്ല ഭംഗിയിൽ കണ്ടോ, ഇവിടെ കാണുന്നില്ലേ യെല്ലോ. ഇത്രയും യെല്ലോ കിട്ടണമെങ്കിൽ നമുക്ക് ഇത് വെയിലത്ത് ഇങ്ങനെ വെക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മണല് ഇതിലിട്ട് ഇപ്പോൾ ഇത്രയും മണലിട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഒരു 5-6 മാസം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പോട്ടിംഗ് മിക്സ് ഇതിലിടണമെങ്കിൽ കുറച്ച് സ്ഥലം ഒഴിവാക്കിയൊക്കെ നല്ലതാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ ഇത് വലുതാക്കി വരുമ്പോൾ നമുക്ക് പിന്നെയും ബേബി പ്ലാന്റ് ഉണ്ടാവും. ഇതാണ്. പക്ഷേ ഇതിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ സാഫൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് ഈ ഒരു പാരസെറ്റമോൾ ഗുളിക. കണ്ടില്ലേ, ഈ ഒരു പാരസെറ്റമോൾ ഗുളിക 500 mg പാരസെറ്റമോൾ ഗുളികയാണ്. ഇത് ഡേറ്റ് കഴിഞ്ഞതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞതൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ. അതിങ്ങനെ ഞാൻ എടുത്ത് വെച്ച ഈ വെള്ളത്തിൻ്റെ കുപ്പിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അടുപ്പ് അടിച്ചതിന് ശേഷം അടുപ്പടിച്ച് നന്നാക്കി അടിച്ച ശേഷം നന്നായിട്ടൊന്ന് കുലുക്കുക. അല്ല, അത് പൊടിഞ്ഞല്ലോ. ഗുളിയ നന്നായിട്ടൊന്ന് ഗുളിയ നന്നായിട്ട് പൊടിഞ്ഞു. ഇതാണ് ഞാനിതിൽ ഫസ്റ്റ് തന്നെ ഒഴിക്കുന്ന ഒരു വാട്ടർ നിറഞ്ഞ വെള്ളം. അത്ര മതി. അത്രയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ
ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വരും. എന്തെങ്കിലും രോഗം ഇതിനുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടുപിടിച്ചൊരു ട്രിക്കാണ് ഈ പാരസെറ്റമോൾ ഗുളിക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് വരുന്നതിന് മുന്നേ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.